if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me? Silhouettes of you are like a taunt. Never really know just what you want. With you I don't ever feel calm. നമസ്കാരം, കേരള ഹൈടെക് ഫാമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പ്രാവശ്യം ഈ കുളത്തിൽ മീൻ പിടിക്കാമെന്നുള്ളതാണ്. നമ്മളെ കൂട്ടുകാരൻ്റെ വീട്ടിലെ കുളമാണ്. അപ്പോൾ അവിടുത്തെ മീൻ പിടുത്താണ് ഒന്ന് മെയിൻ. അത്യാവശ്യം വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഇളക്കൊക്കെ വരുന്നുണ്ട്. എന്താ അതിൽ കാർപ്പൊക്കെ കണക്കുണ്ട് നമുക്ക്. അപ്പോൾ അവന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീശാനുള്ള ചേട്ടന്മാരൊക്കെ വരും. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. നീല കളറാണോ? അതൊന്നുമില്ല. ആ പിന്നൊരു പുഴു കുട്ടിണ്ടാന്നൊക്കെ എന്തിനാ കാണത്? അവനറിയ പേരൊക്കെ. നെട്ടർ അതേ നെട്ടറല്ലേ? ഒരു 19 നെട്ടർ ഉണ്ടെങ്കിൽ എന്ത് രസമായിരുന്നു. 5 നെട്ടർ പിടിച്ചറാ പിടിക്കറാ നേരെ പിടി. ആഹാ ആ മറ്റേ ഇതുണ്ടോ വട്ടക വല്ലതും ഉണ്ടോ നോക്കിയത്? അയ്യോ സോറിയടാ. ആ കിട്ടുന്നിട്ടുണ്ടായിരുന്നു. ഓ എനിക്കെന്നെ ദേ പോണ് കാലുവല് നിന്നിട്ട് സുഖമൊക്കെ പോകുന്നില്ല. കാലുവല്ലേ പിന്നെ പോന്നില്ല. ഇതല്ലേ നിനക്ക് ഇപ്പഴത്തെ വരണ്ട, ഇപ്പഴത്തെ ടോറ്റങ്ങൾ തന്നെയല്ലേ വീണ്ടും വരാൻ. നമുക്കറിഞ്ഞത് വിചാരില്ലല്ലോ. പിന്നെ നെഞ്ചിലൊക്കെ വെള്ളത്തിൽ വീശാൻ കുറ്റിണ്ടാവില്ല, കല്ലുണ്ടാവും. ഏത് ഭാഗത്തപ്പോ കിട്ടുന്നത്? നമ്മളെ പാലകരി അപ്പുറത്താ
പൊക്കാഞ്ചേരി അപ്പം കടലിൻ്റെ അവിടേക്ക് പോണോ? ആ ബനാത്ത് എത്തിങ്ങാൻ അറിയോ? ഉവ്വ്. അതിൻ്റെ അവിടെ നിന്ന് പടിഞ്ഞാട്ട് പോണ വഴി ആ കടപ്പുറത്തേക്ക് ആ അതിലെ പോയിട്ട് ഫസ്റ്റ് കാണുന്ന കെട്ടല്ല, പാലം കയറും, ചെറിയ പാലം കയറും. കയറിട്ട് റൈറ്റ് സൈഡിൽ രണ്ടിലൊരു കെട്ടുണ്ട്, കെട്ട് കെട്ടിയിട്ട് ഞാനിപ്പോ കൊറേ പണ്ടൊക്കെ ഞാൻ ആ ഭാഗത്ത് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ കൊറേ കാലം ആ ഭാഗത്ത് പോയിട്ടാണ് അറിയാത്തത്. അവിടെ പുഴ പൊക്കാൻ ഞാൻ കാർപ്പ് അത് പിടിച്ചിട്ട് വിൽക്കാൻ വാങ്ങാൻ ആൾക്കാരുണ്ടോ? ആവോ. ഞാൻ 7 മണിക്ക് വന്നിരിക്കുന്നതാ ഇത് പിടിക്കുന്നത് കാണാൻ വേണ്ടിട്ട്. 7 മണിക്ക് എന്റെ ക്ഷമ കിട്ടുന്നത്. ഞാനും ശശിയാണ് ഉണ്ട് ഇവിടെ കാവലിരിക്കാൻ. ഓഹ കില്ലാടി കാർപ്പ്. ഇവരെ വലിയ ടാങ്കിലിടണം, അതിൽ ലുക്കായിരിക്കും. വിലോപ്പി വേണ്ട, ഈ വെൽപ്പള്ള വിലോപ്പി എനിക്ക് ഇന്നലെ അവിടെ വീശ വീട്ടി പറഞ്ഞു. ഈ വെൽപ്പള്ള വിലോപ്പി വളർത്ത് വിലോപ്പി വന്നിട്ട് കുറെ എണ്ണം വന്നിട്ടാ. ഇന്നിപ്പോ വീശിട്ടൊരു 6-7 വിലോപ്പിയും കിട്ടി. അച്ഛൻ കാലത്ത് തന്നെ വീശിട്ട് പിന്നെ ഒരു 2-3 ചെമ്പല്ലി. പെണ്ണും വീട് അവിടെ അല്ലേ, കെട്ടിന്റെ തൊട്ടപ്പുറത്ത് രണ്ട് പെണ്ണും വീട്. പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ ഇപ്പൊ മറ്റേ ഇത് വാങ്ങാൻ എടുക്കാൻ പോയതിന്, കേബിൾ എടുക്കാൻ പോയതാ. അതിനാണ് നീർനായി ഇറങ്ങിട്ട് ഒരു കുന്ന് മീൻ പിടിച്ചിടാ ചാവണ്ടാ. ഒരു ഇഞ്ചൊക്കെ ഏത് നമ്മള് മറ്റേ ഹൈബ്രിഡ് തീറ്റില്ലേ അട്ട് കൊടുക്കണം. 0.8 അല്ലെങ്കിൽ 1 ഏറ്റവും ചെറുതില്ലേ? 6 അല്ല, അടിപൊളിയും ചെറുതുന്നുണ്ട്. 6. അതെന്താ ചെയ്യാന്ന് വെച്ചാലേ അടുത്ത വീശിൽ കഴിഞ്ഞ് ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ എല്ലാത്തിനും പിടിച്ചെന്ന് തീറ്റ കൊടുത്തപ്പോ അല്ലാതെ എടുക്കാൻ പറഞ്ഞിട്ട് എടുത്ത് സ്റ്റേജിൽ പിടിച്ച് ഉണ്ണി ചായ കുടിച്ചടാ? ചായ മറ്റേ പിന്നെ റേറ്റ് അറിയാൻ വേണ്ടി വിളിച്ചതാ. വലിയവരുണ്ട്, പിന്നെ 5-8 ഉണ്ട് വലുത്. കണ്ണാപ്പി ഉണ്ടാ ചിത്രലാട ചിത്രലാടേ. പിന്നെ കിട്ടും നാടനല്ലേ? നാടനുണ്ട്. അല്ല അതിന്റെ വില അറിയാൻ വേണ്ടിട്ട് ആരും ചോദിക്കണേ കൊടുക്കാൻ ഞാൻ തന്നെ 10 വലിപ്പ. അതായത് ചേട്ടാ എവിടെയാ? ഞാനിപ്പോ ഇവിടെ പിടിക്കണ വീട്ടില്. തവളിനുണ്ടല്ലോ ഇത്. തവളിണ്ടോ? അവിടെ കുച്ചിനോടാണത്. എന്തിനാ പൊക്കോളാൻ പറഞ്ഞല്ലേ? ഇതെന്തിട്ട് മീനാന്നറിയോ? അതാണ് കാറ്റ് ഫിഷ്. ഷാർക്ക് പറഞ്ഞ ഷാർക്ക് സ്രാവ് വലിയ മീമി.
ദേവേർന്ന കറിയുണ്ടല്ലോ എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വാളനെ ആളൊക്കെ രക്ഷപ്പെടും. കിട്ടിയാണ്. മൂപ്പരന് രസം കണ്ടു പുറത്തിറങ്ങിയിട്ട്. ഇനിയിപ്പോ മൂപ്പര് വരില്ല. മിട്ടുക്കന്നെ ഞങ്ങക്ക് അങ്ങനല്ല. ആര് വളർത്തിയ ഞങ്ങക്ക് ആവശ്യം വരുമ്പോ ഞങ്ങൾ പിടിക്കും. ഇതേ പോണ്ട. നമുക്ക് പുളി നോക്കാണ്ട് താത്താനെ നോക്കുന്നത് അല്ലേ? പോയാ നീ എവിടുന്നപ്പ മീൻ എടുത്തത്? ഞാന് തൈന്ന് അവര് അവിടെ ഇറങ്ങിന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചേർന്നതാ. അപ്പൊ മറ്റേ അവരുടെ അതെ ഓടിക്കാൻ ഇത് പിലാപ്പി. ഇതിന് 4 നെട്ടർ. വലിയ വിലാപ്പി ഒന്നും കിട്ടിയില്ല. നല്ലതാ. ഇവിടെ വെറുതെ വന്നിട്ട് എന്താ കാര്യം? നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ അതെ ഓടിക്കാൻ ഇത് പിലാപ്പി. ഇതിന് 4 നെട്ടർ. വലിയ വിലാപ്പി ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മളെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു മീനും കൊണ്ട് ഞാനും കൊണ്ട് പോന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണമെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നന്ദി, നമസ്കാരം.